നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പിക്സൽ LED സ്ട്രിപ്പ് ഉപയോഗിച്ച് ബൗൺസിംഗ് ബാൾ എഫക്റ്റ് വരുന്ന കൺട്രോളറും അതിൻ്റെ LED സെറ്റിങ്സും എങ്ങനെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബൗൺസിംഗ് ബാൾ കൺട്രോളറുകൾ സാധാരണ ഈ LEDകൾ ഉപയോഗിക്കുന്നത് ബസ്സുകളിലും അതുപോലെ വാഹനങ്ങളുടെ ഗ്ലാസ്സിലും ലൈറ്റ് ഷോ ഇല്യൂമിനേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുകളുടെ ഫ്രണ്ടിലും മറ്റും ഗ്ലാസ്സിലും മറ്റും ഇല്യൂമിനേഷന് വേണ്ടിയിട്ടും ഈ രീതിയിലുള്ള ബൗൺസിംഗ് ബോൾ പിക്സൽ LED ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ബൗൺസിംഗ് ബോളിൻ്റെ കൺട്രോളർ. ഈ കൺട്രോളറിൽ നമ്മളെ എല്ലാ കൺട്രോളറിലും പോലെ തന്നെ റെഡ് വയർ 5 വോൾട്ടും വൈറ്റ് വയർ 5 വോൾട്ടിൻ്റെ ഗ്രൗണ്ടും ഇത് നമ്മുടെ ഡേറ്റ വയറുമാണ്. ബസ്സിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ പിക്സൽ സ്ട്രിപ്പ് 12 വോൾട്ടിലും അവൈലബിൾ ആണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് 12 വോൾട്ടിൽ കണക്ട് ചെയ്യാവുന്ന കൺട്രോളുകൾ ലഭിക്കുന്നു. ഇവിടെ നമ്മൾ WS 2811ൻ്റെ 5 വോൾട്ടിൻ്റെ സ്ട്രിപ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഈ കൺട്രോളറിൽ നമ്മൾക്കിങ്ങനെ ലീനിയറായിട്ട് 50 പിക്സലാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾ കാണാം, ഇത് ഒന്നാമത്തെ പിക്സൽ, ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, ഇങ്ങനെ വന്നിട്ട് ഇത് 50ാമത്തെ പിക്സലാണ് ഇവിടെ കാണുന്നത്. ടോട്ടൽ 50 പിക്സൽ. ഇവിടെ ഞാൻ 2 സ്ട്രിപ്പ് 50ൻ്റെ കണക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെയും പോസിറ്റീവിൽ നിന്നും പോസിറ്റീവ് തമ്മിൽ 2 വയർ എടുത്തിട്ടുണ്ട്, നെഗറ്റീവ് 2 വയറുണ്ട്, ഡേറ്റ വയറും ഇങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. പോസിറ്റീവ് 2 സ്ട്രിപ്പിൻ്റെയും പോസിറ്റീവ് തമ്മിൽ കണക്ട് ചെയ്തു, 2 സ്ട്രിപ്പിൻ്റെ നെഗറ്റീവ് തമ്മിൽ കണക്ട് ചെയ്തു, 2 സ്ട്രിപ്പിൻ്റെയും ഡേറ്റ ഇന്ന് തമ്മിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ 5 വോൾട്ട് സ്ട്രിപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കൺട്രോളറും 5 വോൾട്ടിൻ്റെയാണ്. 12 വോൾട്ട് വേർഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മളിവിടെ പവർ സപ്ലൈ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് 5 വോൾട്ട് 60 ആംപിയറിൻ്റെ SMPS ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് ബൗൺസിംഗ് ബോളിൻ്റെ കൺട്രോളറും സ്ട്രിപ്പ് LEDയും കണക്ഷൻ ചെയ്തിരിക്കുന്നതാണ്. ഈ 2 വയറുകൾ നമ്മുടെ സ്ട്രിപ്പ് സെറ്റിൽ നിന്നും വരുന്ന പോസിറ്റീവും നെഗറ്റീവുമാണ്. ആ പോസിറ്റീവ് പവർ സപ്ലൈയുടെ പോസിറ്റീവിലും പവർ സപ്ലൈയുടെ നെഗറ്റീവിലും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അങ്ങേ എൻഡ് സ്ട്രിപ്പിൻ്റെ പോസിറ്റീവിലും നെഗറ്റീവിലും കണക്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഇത് കൺട്രോളറിൻ്റെ വെള്ള വയർ നെഗറ്റീവാണ്. SMPSൻ്റെ നെഗറ്റീവിൽ കണക്ട് ചെയ്തു. കൺട്രോളറിൻ്റെ ചുമന്ന വയർ പോസിറ്റീവാണ്. ഇവിടെ നമ്മുടെ 5 വോൾട്ടിൻ്റെ SMPSൻ്റെ പോസിറ്റീവ് കണക്ട് ചെയ്തു. ഇത് ബൗൺസിംഗ് ബോൾ കൺട്രോളിൽ നിന്ന് വരുന്ന ഡേറ്റ ഔട്ട് വയറാണ്. ഈ വയർ ഇവിടെ നമ്മൾ 2 സ്ട്രിപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 സ്ട്രിപ്പ് കൊണ്ട് ഡേറ്റ ഒന്നിച്ച് പോയിട്ട് ഇൻപുട്ടായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ നമുക്ക് 50 LED ആണ് ഇതിൽ കണക്ഷൻ വരുന്നത്. നമ്മളിനി ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ ബൗൺസിംഗ് ബോൾ കൺട്രോളർ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ കാണാം. ഈ കൺട്രോളിനകത്ത് ബൗൺസിംഗ് ബോൾ എഫക്റ്റ് ഉണ്ട്, വാട്ടർഫോൾ എഫക്റ്റ് ഉണ്ട്, അതേപോലെ ഫയർ എഫക്റ്റും ഉണ്ട്. ഇത് നമ്മുടെ വാഹനങ്ങളിലും മറ്റും ഇല്യൂമിനേഷന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മികച്ച ഒരു കൺട്രോളറും സ്ട്രിപ്പ് LED ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന സെറ്റപ്പുമാണിത്. ഈ ബൗൺസിംഗ് ബോളിൻ്റെ കൺട്രോളറുകളും ഇതിൻ്റെ ഫുൾ സെറ്റിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന വെബ്സൈറ്റ്, ഇമെയിൽ ID, വാട്സാപ്പ് നമ്പർ എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കൺട്രോളർ 5 വോൾട്ടിലും 12 വോൾട്ടിൻ്റെ വേർഷനിലും അവൈലബിൾ ആണ്.